അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ പഴം നിറച്ചതാണ് കേട്ടോ. അതെ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ വീട്ടിൽ എത്രയും പെട്ടെന്ന് ഒരു 5 മിനിറ്റൊക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. ഈവനിങ് മാത്രമൊന്നുമല്ല കേട്ടോ, രാവിലെയും നമുക്ക് ചായയുടെ കൂടെ ഈ കുട്ടികൾ എന്താ പറയുക, മുട്ട കഴിക്കുന്നില്ല, പഴം കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഇതുപോലെ റെഡിയാക്കി കൊടുത്താൽ ഷുവറായിട്ടും എന്തായിട്ടും മക്കൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 പഴമാണ്. അത് ഇതുപോലെ അതെ പകുതിയായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. രണ്ട് ഭാഗത്തായിട്ടോ 3 ഭാഗത്തായിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിന് പണ്ടം വേണം, മുട്ടപ്പണ്ടം. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ഏലക്കായ ചതച്ചിട്ടെടുക്കുക. പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പൊടിയാകുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതായത് നിങ്ങൾക്ക് ടേസ്റ്റ് പോലെ. ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാകും, ചിലർക്ക് മധുരം കുറവായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെക്കുക. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പഴത്തെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഈ ഫ്രൈ ആവുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ ചെറിയൊരു തീയിൽ വെച്ചിട്ട് മാത്രം ഫ്രൈ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ഈ പഴം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് മാറിപ്പോകും. കണ്ടോ, നല്ല ഗോൾഡൻ കളറായി തന്നിട്ടുണ്ട് നമ്മുടെ പഴം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പഴങ്ങൾ നിറച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി മുട്ടപ്പണ്ടം വേണം കേട്ടോ. നമ്മൾ കാണുന്നക്കാർ പണ്ടം എന്നാണ് പറയുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ചെറിയൊരു കടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുമ്പോൾ, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു ഫ്ലെയിം ശ്രദ്ധിച്ച് ചെയ്യണം, അതല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതിനെ വറുത്തെടുക്കാം. കണ്ടോ, നമ്മൾ മുട്ടപ്പണ്ണും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിലേക്ക് ഇത് നിറച്ചെടുക്കണം. കണ്ടോ, നല്ല ചൂടോടെ വേണമെങ്കിൽ നിറച്ചെടുക്കാം. കുറച്ച് ചൂടാറാൻ വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നിറച്ചെടുക്കാം കേട്ടോ. നമ്മൾ ആ നേരത്തെ വരഞ്ഞില്ലേ, അതിങ്ങനെ നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിനകത്തേക്കാണ് നമ്മൾ ഈ മുട്ടപ്പണ്ണ് നിറച്ചെടുക്കുന്നത്.
രാവിലെയും വൈകുന്നേരവും മക്കൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. പിന്നെ എന്താ പഴങ്ങൾ കഴിക്കുന്നില്ല, മുട്ട പുഴുങ്ങിയതൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് രാവിലെയോ വൈകുന്നേരമോ അങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് കഴിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ താങ്ക് യു സോ മച്ച് ഗൈസ്. താങ്ക് യു. ബൈ ബൈ. ടേക്ക് കെയർ.